हरे कृष्ण माता जी प्रणाम। हरे कृष्ण माता जी। हरे कृष्ण। हरे ഹരേ कृष्ण കൃഷ്ണ माता മാതാജി हरे പ്രണാമം. कृष्ण प्रणाम। ക്ലാസ് തുടങ്ങാൻ നോക്ക്. മേ സ്ലൈഡ് കാണുന്നുണ്ടോ? ഹരേ जी। കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാംനിധാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. രാധാകൃഷ്ണ കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ലെവൽ 3 ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ പറഞ്ഞു ഹരേ കൃഷ്ണ 1 തുടങ്ങി 7 വരെയുള്ള ശ്ലോകങ്ങള് രാഗാനുഗ സാധന ഭക്തി. അതിൽ പറഞ്ഞു ഭാവഭക്തിയും പ്രേമഭക്തിയുമാണ് 9 തുടങ്ങി 11 വരെയുള്ളത്. വൈദ്യ സാധന ഭക്തി 1 തുടങ്ങി 7 വരെയുള്ള ശ്ലോകങ്ങൾ. അത് ആദ്യത്തെ ദിവസം നമ്മൾ പറഞ്ഞതാണ്. രണ്ടാമത് 8ാമത്തെ ശ്ലോകം രാഗാനുഗ സാധന ഭക്തിയിലേക്ക് തിരിയും. പിന്നെ ഭാവഭക്തിയും പ്രേമഭക്തിയുമാണ് 9 തുടങ്ങി 11 വരെയുള്ളത്. ഇപ്പൊ നമ്മള് 1ാമത്തെ ശ്ലോകവും 2ാമത്തതും കഴിഞ്ഞു. ഇനി 3ാമത്തെ. ആ 3ഉം ശ്രദ്ധ എന്ന വിഭാഗത്തിൽ പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ വരെയുള്ള ക്ലാസ്സുകൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾക്ക് 3ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അതായത് വൈദ്യ സാധന ഭക്തി എന്ന് വെച്ചാല് പാഠങ്ങൾ 1 തുടങ്ങി 7 വരെ എന്ന് പറയുന്നത് കൃഷ്ണാബോധത്തിന്റെ ലക്ഷ്യവും അത് പരിശീലിപ്പിക്കുന്നതിന്റെ അർത്ഥവും മുൻകൂട്ടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കൃഷ്ണാബോധത്തിന്റെ ലക്ഷ്യം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനെ അറിയുക. അത് നമ്മുടെ മനസ്സിലുള്ള പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം അതിനനുസരിച്ച് പ്രാവർത്തികമാക്കുക. പിന്നെ കൃഷ്ണാബോധത്തിൽ പൂർണ്ണതയിൽ എത്താൻ എന്ത് ചെയ്യണം? ഉപദേശാമൃതത്തില് ശ്രീല രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ആ ഉപദേശങ്ങളാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികള്, അവര് ഒറ്റവാക്ക് എന്താ പറയാ, ഷഡ് ഗോസ്വാമികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം.
ഇനി പാഠം 1 6 കുറ്റങ്ങളെ നിയന്ത്രിക്കണം എന്ന് പഠിച്ചു നമ്മള്. 3-ാമത്തെ പ്രധാന പോയിന്റിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ആത്മീയ ജീവിതത്തിന്റെ മുൻവ്യവസ്ഥയെ കുറിച്ച്, പിന്നെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാമാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ. ഇങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച ആൾക്ക് എന്താവാൻ സാധിക്കും? ഒരു ഗുരു ആകാനായിട്ട് ധാരാളം അനുയായികളെ ഉണ്ടാക്കാനുള്ള കഴിവ് ലഭിക്കുന്നു, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചാൽ. ഇനി 2-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? കൃഷ്ണാവബോധത്തിലേക്കുള്ള തടസ്സങ്ങൾ. അതായിരുന്നു ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്തതിൻ്റെ അനന്തര ഫലങ്ങളാണ് നമ്മൾ ഇന്നലെ വിവരിച്ചത്. സ്വന്തം ഇഷ്ടപ്രകാരം നിയന്ത്രിതമായ ആത്മാവ്, ഭഗവാന്റെ ഭൗതിക ഊർജം, അതാണ് എന്ത്? ബാഹ്യ ശക്തി അല്ലെ? ഭൗതിക ഊർജത്തിന്റെ അധികാരപരിധിയിൽ വന്നു, അതിന്റെ സ്വാധീനത്തില് ഈ ഊർജത്തിന്റെ ഉൽപ്പന്നമായ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭൗതികതയില് ബന്ധനസ്ഥനായിക്കൊണ്ടിരിക്കുന്നു. ഈ അടിസ്ഥാന ആവശ്യങ്ങൾ എങ്ങനെ ഭൗതികമായ കുരുക്കുകളേക്കാൾ ആ ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആത്മീയ പുരോഗതി വളർത്തുന്ന വിധത്തില് എങ്ങനെ നിറവേറ്റാമെന്ന് നമ്മൾ കുറച്ച് ചർച്ച ചെയ്തു. ഇനി ഭക്തിയുത സേവനത്തിന് സഹായിക്കുന്ന തത്വങ്ങൾ എന്താണ്? ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ പാതയിൽ പുരോഗമിക്കാൻ നമ്മെ സഹായിക്കുന്ന 6 തത്വങ്ങളാണ് ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത്. അവ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ശ്രീല രൂപ ഗോസ്വാമി ശുദ്ധമായ ഭക്തി സേവനം എന്താണെന്ന് വിശദീകരിച്ചു. ഭൗതികമായ കുരുക്കുകളൊക്കെ തരണം ചെയ്ത് നമ്മള് ആത്മീയ പുരോഗതി കൈവരിക്കണം. ഇതൊക്കെ ഇത്തിരി കട്ടിയായിട്ടുള്ള വാക്കുകളാണെന്നുള്ളൂ. അങ്ങനെ പറഞ്ഞ് പഠിക്കുമ്പോൾ നമ്മൾക്ക് ആ വാക്കുകളൊക്കെ എന്താണ് മനസ്സിലായി തുടങ്ങും. അപ്പോഴാണ് ഭാഗവതം വായിക്കുമ്പോഴോ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ നമ്മൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസ്കൃതത്തിന്റെ ആണല്ലോ ബുക്കുകളൊക്കെ. അപ്പൊ അത് മനസ്സിലാകാൻ വേണ്ടി കുറച്ച് കട്ടിയായിട്ടുള്ള വാക്കുകൾ ഉണ്ടെന്നുള്ളൂ. ഭൗതികമായ, അതായത് ഈ ഭൗതിക ലോകത്തിലെ കുരുക്കുകൾ അറിയാലോ, പ്രശ്നങ്ങള് തരണം ചെയ്ത് നമ്മൾ ആത്മീയം, ഭൗതികതയുടെ നേരെ വിപരീതമാണ് എന്ത്? ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് ഉതകുന്ന ഉപദേശങ്ങളാണ് ഇനി അടുത്ത ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ശ്ലോകം 3 ഇതില് സംസ്കൃതത്തിലുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്, പുസ്തകമുള്ളവർ നോക്കാം ശ്ലോകം 3, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നോക്കാം. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത്കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദോ വൃത്യേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഇതൊക്കെയാണ്. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത്കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സദോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഒന്ന് വായിച്ചു നോക്കിയ എല്ലാരും. എന്താണ്? ഉത്സാഹനിശ്ചയാധൈര്യാത്. പ്രഭു ഒന്ന് ഉറക്കെ വായിക്കും. പ്രഭു. ഹരികൃഷ്ണ. ഉത്സാഹ നിശ്ചയ ധൈര്യ പ്രസിദ്ധി. ഉത്സാഹ നിശ്ചയ ധൈര്യ കർമ്മ പ്രവർത്തനാൻ പശ്ചിമക്തി പ്രസിദ്ധി. ഞാൻ പറയണ കേൾക്കണുണ്ടായില്ല അല്ലെ? ഓഡിയോ മ്യൂട്ടായിരുന്നു. അപ്പൊ നോക്ക്. ഉത്സാഹ നിശ്ചയ ധൈര്യ അത് എല്ലാരും കൂടെ പറയും. തത്തത്കർമ്മ പ്രവർത്തനാത്
തത്തത് പ്രവർത്തനാത് പ്രവർത്തനാത് സംഗത്യാഗ സദോവൃത്തേ സംഗത്യാഗർത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. 6 കാര്യങ്ങൾ കൊണ്ട് ഭക്തിയുത ഭഗവത് സേവനം പുരോഗമിക്കുന്നു എന്ന് കാണിക്കുന്നതാണ്. പറയണത് എന്തൊക്കെയാണ്? ഉത്സാഹം കൊണ്ട്, ഉത്സാഹാത് ഉത്സാഹം കൊണ്ട്, നിശ്ചയാത് വിശ്വാസം കൊണ്ട്, ധൈര്യാത് ക്ഷമ കൊണ്ട്. ആ 3 കാര്യങ്ങളാണ് ആദ്യത്തെ ലൈനിൽ വരുന്നത്. ഇപ്പൊ നമുക്കൊന്ന് നോക്കാം. ഉത്സാഹ നിശ്ചയ ധൈര്യാത്. മനസ്സിലായില്ലേ? ഉത്സാഹം കൊണ്ടും, നിശ്ചയം എന്ന് വെച്ചാൽ വിശ്വാസം കൊണ്ടും, ക്ഷമ കൊണ്ടും. ധൈര്യം എന്ന് വെച്ചാൽ നമ്മുടെ ധൈര്യമല്ല അവിടെ വരുന്നത്. അതിന്റെ അർത്ഥം എന്താണ് പറയുന്നത്? ക്ഷമ. ക്ഷമ. ഉത്സാഹം വേണം, വിശ്വാസം വേണം. ആരില് വിശ്വാസം? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനില്. ഭഗവാനില് നമുക്ക് വിശ്വാസം വേണം. എല്ലാം നിയന്ത്രിക്കുന്നത് പരിപൂർണ സ്വതന്ത്രനാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനിൽ നമുക്ക് വിശ്വാസം വേണം. ഉത്സാഹം വേണം. ഉത്സാഹം എന്ന് വെച്ചാൽ ഒരു സന്തോഷം, അല്ലെങ്കിൽ അതെന്തും ചെയ്യാൻ ഭഗവാനെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു ദൃഢനിശ്ചയം. അതാണ് ഉത്സാഹം. അല്ലാണ്ട് ഉണ്ടോ ഭഗവാൻ ഉണ്ടോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാ വെറുതെ പറയല്ലേ. ഈ കല്ലും മരവും ഒക്കെ ഉള്ളതിനെ എങ്ങനെയാ പൂജിക്കേണ്ടത്? അങ്ങനെയൊക്കെ ഒരു മടി പിടിച്ച് പറയണതല്ല. ഉത്സാഹ നിശ്ചയാത് വിശ്വാസം വേണം. ഭഗവാൻ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു. ആദി കാരണമാണ് ഭഗവാൻ. എല്ലാത്തിൻ്റെയും ഉറവിടമാണ്. എല്ലാത്തിൻ്റെയും ജ്ഞാനം, എല്ലാ അറിവുകളും ഭഗവാനിൽ നിന്നാണ് വന്നത്. നമ്മളില് അറിവ് പകർന്നു തരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നൊക്കെ ഉള്ള അവിശ്വാസം നമ്മൾക്ക് വേണം. അങ്ങനെ ഉത്സാഹം കൊണ്ടും, വിശ്വാസം കൊണ്ടും, പിന്നെ ക്ഷമ. ഒരു 4 മാല ജപിച്ചു എന്ന് വെച്ചിട്ട് എനിക്ക് ഒരു വ്യത്യാസവും വരണില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിപ്പോ ജപിച്ചിട്ട് എന്ത് കാര്യം, ആ നേരം വല്ല സീരിയൽ കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ക്ഷമയില്ലാതെ എല്ലാവരോടും തർക്കിക്കുക. ഇങ്ങനൊരു സംഭവം ഇല്ല, എന്തിനാ നിങ്ങൾ ഈ ഹരേ കൃഷ്ണ പറഞ്ഞു നടക്കണ സമയം കൊണ്ട് വേറെ പലരും ചെയ്തൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്ഷമയില്ലാത്ത ആൾക്കാർ. അങ്ങനെ അപ്പൊ അതൊക്കെ ഭഗവാനിൽ എത്തിപ്പെടാനായിട്ട് നമ്മളെ സഹായിക്കില്ല. അപ്പൊ എന്താണ് ആദ്യത്തെ വരിയില്? ഉത്സാഹ നിശ്ചയ ധൈര്യാത്. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. 3 കാര്യങ്ങളാണ് ആദ്യത്തെ ലൈനിൽ പറഞ്ഞ. ഉത്സാഹം കൊണ്ടും, വിശ്വാസം കൊണ്ടും, ക്ഷമ കൊണ്ടും. ഇനി 6 കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ പഠിക്കാനുള്ളത്. തത്തത് കർമ്മ പ്രവർത്തനാത്. തത്തത് കർമ്മ പ്രവർത്തനാത് ഭക്തിയുത സേവനത്തിന് അനുഗുണമായ കാര്യങ്ങള് വരുന്നാണ് പറയണത്. പിന്നെന്തൊക്കെയാണ്? സംഗത്യാഗ സദോവൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. സംഗത്യാഗ സദോവൃത്തേ. ഇനി 3 എന്തൊക്കെയാണ്? സംഗത്യാഗാത് അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കണം. അത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞതാണ്. സത്സംഗം എന്താണ് എന്നുള്ളതിന്റെ അതിന്റെ പ്രയോജനങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. സംഘത്യാഗാത്, ആ സംഘം, ജനസംഘം എന്താന്ന് നമ്മൾ ചോദ്യോത്തരത്തിൽ വരെ എഴുതിയതാണ് അല്ലെ. അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കുക, സത്സംഗത്തിൽ പെടുക. പിന്നെന്ത് വേണം? സദവൃത്തേ. സദവൃത്തേ പൂർവ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. ഇങ്ങനെ ആണ് 6 കാര്യങ്ങൾ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, പിന്നെ ഭക്തിയുത സേവനം ചെയ്യുക, സത്സംഗം, ആ ഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഇത്രയാണ് ഈ ശ്ലോകത്തിലുള്ളത്. ഇപ്പൊ നമ്മൾ ഒന്നും കൂടി വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും. ഉത്സാഹ നിശ്ചയ ധൈര്യാത്. വായിച്ചോളൂ. ഉത്സാഹ നിശ്ചയ കർമ്മ പ്രവർത്തനാദി സംഗത്യാഗാസോവൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഹരേ കൃഷ്ണ. ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഷഡ് എന്ന് വെച്ചാൽ 6 കാര്യങ്ങൾ. നമ്മൾ അറിഞ്ഞ ഷഡ് ഗോസ്വാമികള് അതേപോലെ 6 കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു പോണത്. ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി പുരോഗമിക്കുന്നു.
അപ്പൊ അഥവാ ഫലവത്തായി തീരുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി പരിഭാഷ നമ്മൾക്ക് നോക്കാം. വിവർത്തന: ശുദ്ധമായ ഭക്തി സേവനം നിർവഹിക്കുന്നതിന് അനുകൂലമായ 6 തത്വങ്ങളുണ്ട്. ശുദ്ധമായ ഭക്തി സേവനം നിർവഹിക്കുന്നതിന് അനുകൂലമായ, കഴിഞ്ഞ ശ്ലോകത്തില് പ്രതികൂലമാണ് നമ്മൾ പഠിച്ചത്. 6 തത്വങ്ങളുണ്ട്. 1, ഉത്സാഹം വേണം. 2, ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കണം. 3, ക്ഷമയോടെ. 4, പതിവ് തത്വങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കണം. എന്തൊക്കെ? ശ്രവണ കൃത്വാന വിഷ്ണു സ്മരണം. ശ്രവണം കീർത്തനം, വിഷ്ണു സ്മരണം, ജപിക്കല്, കൃഷ്ണനെ ഓർക്കുക. ഇതൊക്കെയാണ് ഭക്തിയുത സേവനം. ഇനി 5, ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. ഭൗതികതയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കണ ആ ലൗകികര് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൂട്ടുകൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ എത്ര പുറമേൽക്ക് പോയാലും അവര് നമ്മളെ അതിന്റെ പിന്നാലെ തേടി വന്ന് വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. നമ്മൾക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ആ സമയം നമ്മുടെ ശരീരവും മനസ്സും കുടുംബവും ഒക്കെ നശിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും ലൗകികരുടെ കൂട്ടുകെട്ടിൽ നിന്നുണ്ടാവുക. അത് വേണ്ടെന്ന് വെക്കുക. കൂടാതെ മുൻ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. എന്ന് വെച്ചാൽ എന്താ? അവര് കാട്ടിത്തന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അതെന്തിലൊക്കെ ഉണ്ട്? ശാസ്ത്ര ഗ്രന്ഥങ്ങളില് ഉണ്ട്. അവരുടെ ബുക്കുകളുണ്ട്, പുസ്തകങ്ങളുണ്ട്, ശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്, വേദങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഭഗവത്ഗീത, ഭാഗവതം മുതലായ ഭക്തിയുത സേവനത്തിനുതകുന്ന എഴുത്തി വച്ചിരിക്കുന്നതിൽ നിന്ന് നമ്മൾ അവരുടെ കാലടികൾ, അവരെങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തിപ്പെടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, എന്തൊക്കെയാണ് ത്യജിച്ചിരുന്നത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കാലടികളെ പിന്തുടരുക. ഈ 6 തത്വങ്ങൾ സംശയാതീതമായി ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ സമ്പൂർണ്ണ വിജയം ഉറപ്പു നൽകുന്നു. മനസ്സിലായി ഇപ്പൊ അതിന്റെ മീനിങ്? മനസ്സിലായി. അപ്പൊ എന്തൊക്കെയാണ്? ഉത്സാഹം, ആത്മവിശ്വാസം, ക്ഷമ, പതിവ് തത്വങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക. അതായത് ശ്രവണം, ജപം, ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. അതെ, ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഇതാണ് ഈ 6 തത്വങ്ങള് സംശയാതീതമായി ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ സമ്പൂർണ്ണ വിജയം ഉറപ്പ് നൽകുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയണേ. അടുത്ത സ്ലൈഡ് നോക്കാം. ഉത്തമ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള അനന്യ ഭക്തി. അതെന്താ പറയണ? ഭക്തിരസാമൃത സിന്ധു നമ്മൾ പഠിക്കാനിരിക്കുന്ന ഒരു ബുക്കാണ്. അത് ശരിക്കും ഭക്തിയുടെ ഏറ്റവും വലിയ തലം, പ്രേമഭാവം മനസ്സിലായി എത്തുമ്പോഴാണ് നമ്മൾക്കത് പഠിച്ചാലേ അതിന് മനസ്സിലാവുള്ളൂ. ഈ പുസ്തകങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്തിരസാമൃത സിന്ധു, ആ പേര് കേട്ടാൽ തന്നെ അറിയാമല്ലേ. അതിന് പറഞ്ഞിട്ടുണ്ട്: അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം. ഉത്തമ ഭക്തി, അതായത് പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള അനന്യ ഭക്തി. നമ്മൾ പറയാ എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ കൃഷ്ണൻ എന്നൊക്കെ ഉറപ്പിച്ചങ്ങോട്ട് പറയുക. 10 പ്രാവശ്യം അങ്ങനെ പറയുമ്പോ അയ്യോ എൻ്റെ അമ്മയെന്നൊക്കെ പറയുന്നതിന് പകരം എന്ത് വരും? എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കും. ആ കൃഷ്ണൻ ആ വിളിപ്പുറത്ത് നമ്മുടെ കൂടെ വരും. അപ്പൊ അങ്ങനെ അന്യാഭിലാഷിതം, വേറെ ഒരാഗ്രഹവും ഇല്ല. എനിക്ക് കുറെ സ്വത്ത് വേണം, കുറെ ജോലി വേണം, കുറെ പൈസ വേണം, അല്ലെങ്കിൽ ആ സ്ഥലം ശരിയായി കിട്ടണം, അല്ലെങ്കിൽ അങ്ങനെ ആ അതൊക്കെ ഭഗവാൻ നമുക്കായി തരും. പക്ഷെ ഒന്നും അഭിലാഷിക്കാതെ ഭഗവാനെ മാത്രം കിട്ടിയാല് ബാക്കി ഭൗതികമായ എല്ലാ സമ്പത്തുകളും ഭഗവാൻ നമുക്ക് ജീവിക്കാൻ, നമുക്ക് അർഹമായിട്ടുള്ളത് നമുക്ക് ഭഗവാൻ തരും. നമ്മൾക്ക് അർഹമില്ലാത്തതിനെ പറ്റി ആലോചിച്ച് വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ജന്മത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യ ജന്മം കിട്ടിയതിന് തന്നെ ഭഗവാനോട് സ്തുതി പറയാം. പിന്നെ നമ്മൾക്ക്
ഭഗവാനെ സ്തുതിക്കാനായിട്ടുള്ള നാവിന് ശക്തി തന്നിട്ടുണ്ട്, കണ്ണ് തന്നിട്ടുണ്ട്, കാലുകൾ, അമ്പലങ്ങളിലേക്ക് പോകാനായിട്ട് കാലുകളുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാത്തവര് എത്ര ഭഗവാനെ വിളിച്ചിട്ട് വിഷമിക്കുന്നുണ്ടാകും. ഈ ഇത്ര ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാനോട് അതിന് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കേണ്ടത്. അപ്പൊ അന്യാഭിലാഷിത ശൂന്യം, വേറെ അഭിലാഷങ്ങളൊന്നും എനിക്ക് വേണ്ട, എന്ത് മാത്രം മതി? ജ്ഞാന കർമാദ്യനാവൃതം ആനുകൂല്യന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലെ ഭക്തിയുത സേവനം ചെയ്യാനായിട്ടുള്ള ഒരു അനുകൂലം എനിക്ക് കിട്ടണേ കൃഷ്ണ എന്ന് വിചാരിക്കുക. ഭക്തിയുത സേവനവും ഇതിൽ ഉൾപ്പെടുന്നു. ഭക്തി സേവനം ഏതെങ്കിലും ബാഹ്യമായ ഉദ്ദേശങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണം. അതാണ് പറയുന്നത്. എനിക്കിന്ന് ലോട്ടറി എടുത്തിട്ടുണ്ട്, കൃഷ്ണന്റെ ചിലപ്പോ നമ്മൾ കൊണ്ടുപോയി ഭഗവാന്റെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കും. അവിടുന്ന് എന്തായാലും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിനൊരു വിഷമം തോന്നും. അതൊന്നും അല്ല വേണ്ടത്. ബാഹ്യമായ ഉദ്ദേശങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണം. നമുക്ക് കിട്ടേണ്ടതേ കിട്ടുള്ളൂ. ഈ ജന്മത്തിൽ നമുക്ക് എന്താണോ അർഹതയായിട്ട് ഭഗവാൻ വിധിച്ചിരിക്കണേ, പല ദേവന്മാരുടെ അടുത്ത് പോയി പൂജകൾ ചെയ്ത് അതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. അത് ആ സമയം കഴിയുമ്പോൾ അത് തീരും. കൂടാതെ ഫലേച്ഛയിലുള്ള കർമ്മവും ശുഷ്കജ്ഞാനവും നിസ്സാര അറിവ് വെച്ചുണ്ട് ഒരാൾ പറയണ ഇന്ന പൂജാരിനെ പോയി കണ്ടാല് എല്ലാ വിഷമങ്ങളും തീരും, അങ്ങനെയുള്ളതൊക്കെയാണ് ശുഷ്കജ്ഞാനം എന്ന് പറയണത്. അങ്ങനെയൊന്നും നമ്മൾക്ക് അവർക്ക് അവരുടെ കാര്യം പോലും അടുത്ത നിമിഷം എന്തൊക്കെയാ നടക്കാന്ന് അറിയാൻ പാടില്ലാത്ത ആൾക്കാരെ അടുത്താണ് നമ്മൾ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ ശരിയാവാന്ന് ചോദിക്കണം. ഞങ്ങളുടെ അടുത്തൊരു പൂജാരി ഉണ്ടായിരുന്ന, പൂജാരി എല്ലാരെയും നല്ല പൂജാരിയല്ല, കൈനോട്ടക്കാരൻ, ഇങ്ങനെ ജാതകമൊക്കെ നോക്കുന്ന ആൾക്കാര് ഉണ്ടായിരുന്നു. അദ്ദേഹം പലരുടെയും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്വന്തം മകള് ഒരാളെ കൂടെ പോയത് മാത്രം അദ്ദേഹത്തിന് അറിയാൻ പറ്റിയില്ല. എല്ലാവരുടെയും കല്യാണ കാര്യങ്ങളും എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനമായപ്പോ എന്തായി? സ്വന്തം മോള് തന്നെ മറ്റൊരാളുടെ കൂടെ പോയി. അപ്പൊ എത്ര ഇത് ചെയ്യണ്ടെന്ന് നോക്കി. അതായത് അവരുടെ കാര്യം പോലും അവർക്ക് തീരുമാനം എടുക്കാൻ അറിയാത്ത ഒരാളുടെ ഇരുത്ത് പോലെ പോയാണ് നമ്മുടെ ഭാവി കാര്യങ്ങള് ഒക്കെ ചെയ്യണത്. അപ്പൊ നമുക്ക് ബാഹ്യമായ ഉദ്ദേശങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണം. കൂടാതെ ഫലേച്ഛയിലുള്ള ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മവും ശുഷ്കമായ ജ്ഞാനവും അവരവരും പറഞ്ഞുകൊണ്ടുള്ള ജ്ഞാനമല്ല വേണ്ടത്. നമുക്ക് വേദങ്ങളിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കണം നമ്മുടെ അറിവ് വളർത്തേണ്ടത്. മറ്റെല്ലാ സ്വാർത്ഥമോഹങ്ങളും ഇല്ലാത്തതായിരിക്കണം. ഇനി ശുദ്ധമായ വികസന സേവനം. ശുദ്ധഭക്തന് എന്താണ്? ശുദ്ധമായ ലക്ഷ്യമുണ്ട്. എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം? ഒരു ലക്ഷ്യമില്ലേ നമുക്ക്? ഭഗവാനെ അറിയുക, പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കുക. നമ്മൾക്ക് പറ്റിയ കാര്യമൊന്നല്ല, പക്ഷെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെ? ഈ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ്. നമ്മൾ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ കാരുണ്യത്താലാണ് കഴിഞ്ഞു പോകുന്നത് എന്നുള്ളത്. അതായത് ഭഗവാനിലേക്ക് എത്തിപ്പെടുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ അതിനുള്ള ടിക്കറ്റാണ് എടുത്തു വെക്കേണ്ടത്. ഓരോ നല്ല കാര്യങ്ങളും നമ്മുടെ പാപങ്ങളൊക്കെ തീർത്ത് പല ജന്മങ്ങളിലായിട്ട് നമ്മുടെ പുറത്തൊരു മാറാപ്പ് പോലെ പാപങ്ങൾ കയറ്റി വെച്ചിട്ടാണ് നമ്മൾ നടക്കണത്. ആ പാപങ്ങളെല്ലാം തീരാനായിട്ട് ഈ ജന്മത്തിൽ നമ്മൾക്ക് ഇത്രയെങ്കിലും ഭഗവാന്റെ കൃഷ്ണാബോധത്തിലേക്ക് തിരിയാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവൃത്തി ചെയ്തുകൊണ്ട് ആ പാപങ്ങളൊക്കെ ഹനിച്ചു കളയാം. അപ്പൊ എല്ലാ ഇന്ദ്രിയ സംതൃപ്തിയും അധപതനത്തിലേക്ക് നയിക്കുമെന്ന് ഭക്തൻ മനസ്സിലാക്കണം. ഭക്തിമാർഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. ജ്ഞാനമാർഗ നമ്മള് ഭഗവത്ഗീതയിലെ പല മാർഗങ്ങൾ പഠിച്ചു. പക്ഷെ ഏറ്റവും അവസാനം എന്തിലെത്തിച്ചേർന്നു? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം, അല്ലെ? എല്ലാ ധർമ്മങ്ങളും വിട്ടോളൂ അർജുന, എന്ത് ചെയ്താൽ മതി? എന്നെ മാത്രം ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞതാണ് ഭഗവാൻ എന്താ പറഞ്ഞ? സർവധർമാൻ പരിത്യജ്യ
മാമേകം ശരണം വ്രജ. എന്നെ മാത്രം നിങ്ങൾ ശരണം പ്രാപിച്ചോളൂ. ശരണാകൃതി. നവഭക്തികളിൽ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അത്തരം പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ അനുദപിക്കുകയാണ് ചെയ്യേണ്ടത്. ശ്രീമദ് ഭാഗവതത്തില് പറയുന്നുണ്ട്, 11ാമത്തെ സ്കന്ധത്തില് പറയുന്നുണ്ട് ഇതൊക്കെ. ഇനി ഭക്തിയുടെ പടികൾ ഏതൊക്കെയാണ്? ഭക്തിയിലേക്ക് എത്താനുള്ള പടികൾ, സ്റ്റെപ്പ് ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം, അപ്പൊ ഇതിൽ നമ്മൾക്കൊരു ശ്ലോകം ഉണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇനി ഓരോത്തിലും ശ്രവണത്തില് ആരായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത്? അതിന് ആരായിരുന്നു ഉദാഹരണം? ശ്രവണത്തിന് പറഞ്ഞോളൂ. അർജുനൻ തന്നെ. അല്ലെ, ശ്രവണം കൊണ്ട്. പരീക്ഷിത് മഹാരാജാവ്. ഹരേ കൃഷ്ണ. അതെ, ശ്രവണം കൊണ്ട് ജീവിതം അതായത് 7 ദിവസത്തില് നിന്റെ ആയുസ് തീരുന്ന് കേട്ടപ്പോ ഉടനെ നമ്മുടെ ബാങ്ക് ബാലൻസും രാജ്യാധികാരവും ഇതൊക്കെ വിട്ടിട്ട്, എല്ലാം വിട്ടിട്ട് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രവണത്തിന്, ഭാഗവത ശ്രവണത്തിന് തിരഞ്ഞെടുത്തു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് കീർത്തനം, ഇത് പറഞ്ഞാണ് സുഖദേവ ഗോസ്വാമി. സുഖദേവ ഗോസ്വാമി. അതിന്റെ അവിടെ എഴുതി വെച്ചോളൂ കേട്ടോ. ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം സുഖദേവ ഗോസ്വാമി. വിഷ്ണു സ്മരണം, എപ്പോഴും വിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ടിരുന്ന ആള് പ്രഹ്ലാദ മഹാരാജ്. പാദസേവനം, ഭഗവാന്റെ പാദങ്ങളിൽ അഭയം നേടിയിട്ടുള്ളത് ലക്ഷ്മി ദേവി. പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചനം. കീർത്തനം ആരായിരുന്നു പറഞ്ഞു മാതാജി? കീർത്തനം സുഖദേവ ഗോസ്വാമി. സുഖദേവ. ഒരു മിനിറ്റ്. സുഖം എന്ന് വെച്ചാൽ സുഖദേവ ഗോസ്വാമി ഭാഗവതത്തില് പറഞ്ഞറിയണാണ് അല്ലെ. സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തത് പരീക്ഷിത മഹാരാജാവിന്. പിന്നെ സ്മരണം, അടുത്ത സ്മരണം പ്രഹ്ലാദ മഹാരാജാവ്. അർച്ചനം പൃഥു മഹാരാജാവ്. അർച്ചനം പൃഥു. വന്ദനം അക്രൂരനല്ലേ? അക്രൂരന്. വന്ദനം അക്രൂരര്. ദാസ്യം ഹനുമാൻ. ദാസ്യം ഹനുമാൻ. സഖ്യം അർജുനല്ലേ? അതെ, സുഹൃത്തിനെ പോലെ. സഖ്യം എന്ന് വെച്ചാൽ സഖാവ്, സുഹൃത്തിന്റെ പോലെ അർജുനൻ. ഇനി ആത്മനിവേദനം, ഇതെല്ലാതും ഒരുപോലെ ചെയ്തത് ബലി മഹാരാജാവ്. അംബരീഷ് മഹാരാജാവും പറയും അല്ലെ. അപ്പൊ അതാണ് 9 വിധം ഭക്തിയുത സേവനങ്ങള്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട് അത് കേട്ടാ. ഈ ബുക്കില്, ഉപദേശാമൃതം ബുക്കില് 33ാമത്തെ പേജിലുണ്ട് കൃത്യമായിട്ട്. അപ്പൊ അതിന്റെ നേർക്ക് ഓരോരുത്തരെ ഉദാഹരണം ഒന്ന് എഴുതി വെച്ചാ മതി. മനസ്സിലായല്ലോ? ഇനി സംശയം ഉണ്ട് അതില്? അത് ഒന്നുകൂടെ ഒന്ന് പറയാം. ബാക്കിയുള്ളവരൊക്കെ മ്യൂട്ട് ചെയ്തേക്കുക, എന്നാലേ പ്രഭുവിന് കേൾക്കുള്ളൂ. ബാക്കിയുള്ളവര് മ്യൂട്ട് ചെയ്തേക്കുക. എഴുതിക്കോളൂ പ്രഭു. ശ്രവണം പരീക്ഷിത് മഹാരാജാവ്. കീർത്തനം സുഖദേവ ഗോസ്വാമി. സഖ്യം സ്മരണം, അടുത്ത സ്മരണം എഴുതി പ്രഭു. സ്മരണ പ്രഹ്ലാദൻ. പാദസേവന ലക്ഷ്മി ദേവി. ഒരു മിനിറ്റ്. പാദസേവനം ലക്ഷ്മി ദേവിയാണല്ലോ ഭഗവാന്റെ കാൽക്കലിരുന്ന് പാദത്തെ സേവിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ ലക്ഷ്മി ദേവി. അർച്ചനം പൃഥു മഹാരാജാവ്. വന്ദനം അക്രൂരൻ. ഭഗവാന്റെ കൂട്ടുകാരനാണ്. ദാസ്യം ഹനുമാൻ. സഖ്യം അർജുനൻ. ആത്മനിവേദനം
ബലി മഹാരാജാവ്. എല്ലാം ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചത് ബലി മഹാരാജാവ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ നാമവും ദിവ്യ അപദാനങ്ങളും കേൾക്കുക. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ അപദാനങ്ങളെ കീർത്തിക്കുക, എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ സ്മരിക്കുക. ഇപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദര് ആദ്യം 64 മാല ജപിക്കണം എന്നാണ് ഓരോ ഭക്തന്മാരോടും പറഞ്ഞിരുന്നത്. അപ്പൊ അവര് ആദ്യം നമ്മുടെ വിദേശീയരുടെ അടുത്താണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്, 64 മാല ജപിക്കണം. പക്ഷെ അവർക്ക് അതിനുള്ള സമയമില്ല, പറഞ്ഞ അവർക്ക് ജോലി അത് ഇതൊക്കെ കാര്യങ്ങളുണ്ട്, പറ്റില്ല പറഞ്ഞ്. അപ്പൊ ശരി, എന്നാ 32 മാല ജപിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അല്ല, അതിൽ അത്രയും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞ എന്നാ 16 മാല ജപിക്കുക, ഇനി അതിൽ താഴെ പോകരുത്. എന്തിനാണ് നമ്മൾ മാല ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചപ്പോ നമ്മുടെ പ്രഭുപാദര് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. മാതാജിക്ക് ഓർമ്മയുണ്ടാ? എന്തിനാ നമ്മൾ മാല ജപിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ സന്തോഷിക്കാൻ, എന്തിനാ കൂടുതൽ കൂടുതൽ ജപിച്ചുകൊണ്ടിരിക്കണം? എന്തിനാ? ഭഗവാനെ ഭഗവാനിലേക്ക് അടുക്കുന്നതിന് വീണ്ടും വീണ്ടും ജപിക്കാൻ വേണ്ടിയിട്ട്, വീണ്ടും ജപിക്കാനായിട്ട്. പറഞ്ഞന്ന് മറന്നുപോയതൊക്കെ. എന്തിനാ ഇങ്ങനെ പിന്നെ മാല ജപിക്കണേന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞ പ്രഭുപാദര്? വീണ്ടും ജപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അതില് നമ്മൾക്കൊരു രുചി വന്നിട്ട് വീണ്ടും ജപിക്കാം. കഴിഞ്ഞ ഇതില് ഒരു മാതാജി 64 മാലയൊക്കെയാണ് ഏകാദശി ദിവസം ജപിക്കുക. അപ്പൊ ജപിച്ചുകൊണ്ട് ഇരിക്കും. ഒന്നാലോചിച്ചോക്ക്, അങ്ങനത്തെ മാതാജിമാര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, ഇത്രയും ജപിക്കണവര്. അങ്ങനെ ഏകാദശി 2 ഏകാദശി വരുമ്പോഴും അവർ അത്രയും മാലകൾ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് പക്ഷെ ഈ 16 മാല നമ്മള് ശരിയായിട്ട് ജപിച്ചാല് എപ്പോഴും നമ്മുടെ നാവില് ഈ നാമം വന്നുകൊണ്ടേയിരിക്കും, അല്ലേ? എന്ത് ജോലി ചെയ്യുമ്പോഴും, ആരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും, എവിടെ പോകുകയാണെങ്കിലും നമ്മുടെ നാവില് ഈ നാമം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത് ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുക. എപ്പോഴും നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ട ഭാഗം ഏതാണ്? ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് നമ്മുടെ ശ്രദ്ധ മുകളിലേക്ക് പോയിട്ട് ഭഗവാന്റെ വദനത്തിലേക്ക് എത്തേണ്ടത്. പിന്നെ ഭഗവാനെ നമസ്കരിക്കുക, എപ്പോഴും നാണം വിട്ട് നമ്മൾ ഭഗവാനെ നമസ്കരിക്കണം, ഭഗവാനെ നമസ്കരിക്കണം എപ്പോഴും. പിന്നെ ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക. ആരെ പോലെ? ഹനുമാനെ പോലെ ഭഗവാന്റെ ദാസൻ. നമ്മള് ആരാണ്? ഭഗവാന്റെ ദാസനാണ്. അതുകൊണ്ടാണ് നമ്മുടെ എന്താണ് ദീക്ഷയൊക്കെ ലഭിച്ചു കഴിഞ്ഞാല് പ്രഭുക്കന്മാർക്കൊക്കെ ദാസൻ എന്നുള്ള പേര് കിട്ടും. മാതാജിമാർക്കാണെങ്കിൽ ദാസി എന്നുള്ളൊരു പേരാണ് കൂടുതൽ കിട്ടുക, അല്ലെ? അപ്പൊ എൻ്റെ പേര് മായ എന്നായിരുന്നു. അപ്പൊ ശരിക്കും ദീക്ഷ കഴിഞ്ഞപ്പോ എന്തായി? മായാതീത മംഗളദേവി ദാസി. അപ്പൊ ശരിക്കും പറഞ്ഞ എന്റെ മരുമോൾ ഇത് കണ്ട ഇതെന്തത് ആദിവാസിയാ എന്നൊക്കെ ചോദിച്ചു കളഞ്ഞ. അപ്പൊ അതേപോലെയാണ് നമ്മള്, മറ്റുള്ളവർക്കൊന്നും അതിന്റെ പ്രാധാന്യം മനസ്സിലാവില്ല. ഭഗവാന്റെ ദാസിയായി തീരുക. നമ്മൾ ഇത്രയും നാളും മറ്റുള്ളവരുടെ ദാസിയായിരുന്നു, അല്ലെ? എപ്പോഴും നമ്മളോട് ഇന്നത് ചെയ്യേ. ഒരു മിനിറ്റ് കേട്ടോ മാതാജി, ഹരേക്ക് ഒന്ന് ചാരിക്കോട്ടെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തിയില് പുരോഗമിക്കണം, ഭക്തിയിൽ അഭിരുചി ഉണ്ടാക്കുക, പെരുമാറ്റം ലൗകികമായിട്ടുള്ള സംഘം ത്യജിക്കുക. ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക. അതാണ് സഖ്യം എന്ന് പറയുന്നത്. ഭഗവാനെ കൂട്ടുകാരനാക്കി വെക്കുക. പിന്നെ ഭഗവാനെ പൂർണ്ണമായി സമർപ്പിക്കുക. അതാണ് ആത്മനിവേദനം. അപ്പൊ ദിവ്യജ്ഞാനം നേടുന്നതിന്റെ ആദ്യപടി ഏറ്റവും പ്രധാനപ്പെട്ട ശ്രവണം തന്നെയാണ്. നമ്മൾക്ക് ഒരു നാവും 2 ചെവിയാണ് തന്നിരിക്കുന്നത്. അപ്പൊ എന്താ അത്? ഭഗവാൻ അങ്ങനെ തരാൻ വിചാരിച്ച് ഒന്ന് ഭക്ഷണം കഴിക്കാനും ഒന്ന് സംസാരിക്കാനും 2 നാവ് തന്നോടായിരുന്നില്ലേ? എന്തിനു വേണ്ടിയാ 2 നാവ് തന്നില്ല?
ഒരു നാവും രണ്ട് ചെവി തന്നു. കുറച്ച് വർത്താനം കൂടുതൽ കുറച്ച് ശ്രമം വർത്താനം പറഞ്ഞാൽ മതി, കൂടുതൽ കേൾക്കുക. ശ്രവണം നമ്മൾ ശ്രവണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതാണ് എല്ലാത്തിനും ഒരു കണക്കുണ്ട് അല്ലെ. നമുക്ക് തോന്നിയ പോലെയൊന്നല്ല, എല്ലാത്തിനും ഒരു കണക്കുണ്ട്. അപ്പൊ ശ്രവണം ഏറ്റവും അതെങ്ങനെയായിരിക്കണം? നമ്മള് ഗുരുക്കന്മാരെയും ഒക്കെ എങ്ങനെയാ ശ്രവിക്കേണ്ടത്? ഭാഗവതത്തിൽ പറഞ്ഞ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വ ദർശന. എന്താണ്? ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച്, ഗുരുവിന്റെ പ്രാധാന്യം, ഗുരുവിനെ സമീപിച്ചുകൊണ്ട് തദ്വിധി പ്രണിപാതേന, നമ്മൾ അത്രയും അനുസരണയോടുകൂടി, നമ്മൾക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ എന്ത് കാര്യം, ഒരു നിസ്സാര കാര്യം ചെയ്താലും നമുക്കതൊക്കെ അറിയാം, ഞാൻ ഇത് ഈ ക്ലാസ്സിലൊക്കെ കയറിയിട്ടുള്ളതാണ്, എനിക്ക് ഇതൊക്കെ അറിയാം എന്നുള്ളൊരു ഭാവം നമുക്ക് ഒരിക്കലും പാടില്ല. എങ്ങനെയായിരിക്കണം? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വ ദർശന. ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കാനായിട്ട് വിനീതമായിട്ട് ശ്രമിക്കണം. നമ്മളെ അഹങ്കാരം എന്ന് പറയുന്നൊരു സംഭവം പാടില്ല. ഇതെല്ലാം നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണെന്ന് വെച്ചോണ്ട് ആ പറയണതിൽ ഉള്ള തെറ്റ് കണ്ടുപിടിച്ചോണ്ട് ആ ഗുരുവിനെ പറയാൻ, സംശയങ്ങള് ദൂരീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും അവിവേകം കാണിക്കരുത്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയ അദ്ദേഹം പെട്ടെന്ന് തന്നെ നമ്മുടെ സ്വഭാവം മനസ്സിലാക്കും. നമ്മൾ വിചാരിക്കും ഒന്നും മിണ്ടുകണില്ല, ഒന്നും അറിയണില്ല എന്ന്. പക്ഷെ നമ്മുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മനസ്സിലാകാനായിട്ട് അവർക്ക് സാധിക്കും. അത്രയും കഴിവുള്ളവരായിരിക്കും ഗുരുക്കന്മാര്. ഉത്സാഹം എന്ന് വെച്ചാൽ എന്താണ്? ബോധപൂർണമായ ശ്രമം വിജയം നൽകുന്നു. ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്തുന്നില്ല. യുക്ത വൈരാഗ്യം. നമ്മൾ ആദ്യം കേട്ടപ്പോ വിചാരിച്ച വൈരാഗ്യം എന്ന് പറയണ എന്താ ഇങ്ങനെ പറയണേ? എല്ലാരോടുള്ള ദേഷ്യാണോ? വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ്? ദേഷ്യമല്ല, മോഹലോഭങ്ങളെ ഉപേക്ഷിക്കണം. അതെ, അതാണ് വേണ്ടത്. അതായത് നമ്മളെ എല്ലാത്തിൽ നിന്നും ഒരു വിരക്തി. ആ വിരക്തിക്കാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. യുക്ത വൈരാഗ്യമാണ് നമുക്ക് ആവശ്യമായത്. ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്തുന്നില്ല. യുക്ത വൈരാഗ്യം വേണം. ഇനി ആത്മവിശ്വാസത്തിനെ പറ്റി ഒന്നുകൂടെ പറയണ്. ആത്മവിശ്വാസം കൃഷ്ണന്റെ കാരുണ്യത്തിൽ, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണല്ലോ ഇതെല്ലാം എനിക്ക് ഒരു അവസരം കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഒരു ആത്മവിശ്വാസം വേണം. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ജീവന്റെയും വിജയത്തിന്റെയും ജീവനും ആത്മാവുമാണെന്ന ഒരു വിശ്വാസം ഭക്തരുടെ കൂട്ടായ്മയിൽ വികസിക്കുന്നു. പക്ഷിയുടെ മുട്ടകളുടെ കഥ അതൊക്കെ പറഞ്ഞെന്നാണ്. അതായത് ഒരു പക്ഷി അവിടെ ഇരുന്ന് കടൽക്കരയിലിരുന്ന് മുട്ടയിട്ട് വെച്ച് അത് കടലിലെ തിരകള് അടിച്ചുകൊണ്ട് പോയി. പക്ഷി എന്ത് ചെയ്തു? ഈ കടലിലെ വെള്ളം മുഴുവൻ വറ്റിച്ച് ഞാൻ എന്ത് ചെയ്യും? ഈ മുട്ടകൾ വീണ്ടെടുക്കും. അമ്മമാരുടെ ഒരു എന്റെ കുട്ടികളെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കടലിൽ പോയിട്ട് അതിന്റെ ചെറിയ കൊക്ക് കൊണ്ട് ആ വെള്ളം മുഴുവൻ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റു കിളികളൊക്കെ അതിനെ കളിയാക്കി പോയി. എന്താ ചെയ്യണം? ഇത്രയും വലിയ കടലിനെ വറ്റിച്ചിട്ട് മുട്ട വീണ്ടെടുക്കാനോ എന്ന് പറഞ്ഞു. പക്ഷെ ഇതറിഞ്ഞിട്ട് ആര് വന്നു? പക്ഷികളുടെ രാജാവായ ഗരുഡൻ വന്നു. ഗരുഡൻ വന്നപ്പോ ഈ പക്ഷിയുടെ ആയ ആത്മവിശ്വാസം കണ്ടിട്ട് എന്ത് ചെയ്തു? ഗരുഡൻ സമുദ്രത്തെ വിളിച്ചു വരുത്തി. ഗരുഡൻ ആരാന്നറിയാലോ അല്ലെ? സമുദ്രത്തിനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ് നിന്റെ ഈ സമുദ്രം മുഴുവൻ ഞാൻ വറ്റിക്കും, ഉടനെ പക്ഷിയുടെ മുട്ടകളെ അതിന് കൊടുക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ പേടിച്ചോണ്ട് എന്ത് ചെയ്തു? സമുദ്രം തന്നെ ആ മുട്ടകളെ തിരിച്ചെത്തിച്ചു. അതാണ് ആ പക്ഷിയുടെ ആത്മവിശ്വാസം. നമ്മളാണെങ്കിലോ കരഞ്ഞു പിടിച്ച് തിരിച്ചു പോരും അല്ലെ? ഒരു പക്ഷിയായിട്ട് ഇതൊക്കെ കഥയല്ലേ എന്ന് ചോദിക്കും. ശരിക്കും ഇതെല്ലാം അങ്ങനെയുള്ളൊരു വിശ്വാസം. ഇപ്പൊ നമ്മൾ പറയും എന്റെ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ട്, എന്റെ കൃഷ്ണ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതില് വിശ്വാസം. പിന്നെ ഇപ്പൊ അമ്മേനെ ഇപ്പൊ കൃഷ്ണനല്ലേ രക്ഷിക്കാൻ പോണത്, നമ്മുടെ കയ്യിൽ പൈസ വേണം, എല്ലാം വേണം എന്നൊക്കെ പറയും. പക്ഷെ എന്ത് പൈസ ഉണ്ടായിട്ടും കാര്യമില്ല അല്ലെ? ആ സമയത്ത് ഭഗവാന്റെ ഒരു ഇത് നമ്മുടെ കൂടെ വേണം. അപ്പൊ ഭക്തരുടെ കൂട്ടായ്മയിൽ വികസിക്കുന്നു പക്ഷികളുടെ മുട്ടകളുടെ കഥ. അത് കഴിഞ്ഞ് ധൈര്യം, ക്ഷമ, സ്ഥിരത എന്തൊക്കെ വേണം? കൃഷ്ണന്റെയും ഗുരുവിന്റെയും കാരുണ്യത്തെ ആശ്രയിച്ച് ഗുരുവിന്റെ നിർദ്ദേശം നടപ്പിലാക്കുക. എന്ത് തന്നെയാലും
ഗുരു പറയണതിൽ സത്യമുണ്ടെന്നുള്ള ആ ധൈര്യം, ക്ഷമ, സ്ഥിരത ഉണ്ടാവണം. പിന്നെ തത്ത് കർമ്മ പ്രവർത്തനം, നിയന്ത്രണ തത്വങ്ങൾ നമ്മൾ നടപ്പിലാക്കണം. ഒരു ആചാര്യൻ എന്ന് വെച്ചാൽ എന്താണ്? ആചരിക്കുന്നവൻ. വെറുതെ പറയുന്നവൻ മാത്രമല്ല, ആചരിച്ചു കാണിക്കുന്നവനാണ് ആചാര്യൻ. കൃഷ്ണന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. രണ്ട് വിഭാഗമുണ്ട്. ഏതൊക്കെ? നിയമവും യമവും. നമ്മൾ അതിനൊരുമിച്ച് പറയും യമ നിയമ, ഇല്ലേ? നമ്മൾ ഒരുമിച്ച് പറയും യമ നിയമാദികൾ. എന്താണ് ഈ യമവും നിയമവും? അതൊന്ന് നമുക്ക് നമ്മുടെ ടെക്സ്റ്റിൽ കാണണം. അത് എന്താണ്? യമം എന്ന് വെച്ചാല് നമ്മള് ഫോർ റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണ്? നോ ഇൻടോക്സിക്കേഷൻ, പുകവലി പാടില്ല. നോ ഗാംബ്ലിംഗ്, ചൂതുകളി പാടില്ല. നോ മീറ്റ് ഈറ്റിംഗ്, അല്ലെ? മാംസങ്ങളെ ഉപേക്ഷിക്കുക. നോ ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ്, വിവേക ഇതര ബന്ധങ്ങളെ വേണ്ടെന്ന് വെക്കുക. ഇത് 4 നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സമൂഹത്തില് വളരെ മാന്യമായ ഒരു ഇതില്, അപ്പൊ പിന്നെ നമുക്ക് ഒരാളെയും പേടിക്കേണ്ട ഇതൊന്നുമില്ല, അല്ലെ? നമ്മൾക്ക് നമ്മുടെ കുടുംബമുണ്ട്, നമ്മളുടെ അതിനെ സന്തോഷിക്കാനായിട്ടുള്ളത് എന്ന് വിചാരിക്കുക. മറ്റുള്ളവ അതിലൊന്നും ചെയ്യരുത്. പിന്നെ നിയമം എന്ന് പറയുന്നത് ഏതാണ്? നമ്മളെ ശൗചം, കുളിക്കുക, വൃത്തിയോടെ നിൽക്കുക, നാമം ജപിക്കുക, ഇതൊക്കെ നിയമത്തിൽ പെടും. അതാണ് യമം, നിയമം. ഇനി സംഘത്യാഗം, ലൗകികരുമായിട്ടുള്ള സംഘം വേണ്ടെന്ന് വെക്കുക. നിരീശ്വരവാദികളും മായാവാദികളും ഇന്ദ്രിയ ആസ്വാദകരെ ഇഷ്ടപ്പെടാടുന്നവര്, അതേപോലെ സ്ത്രീകളായിട്ട് എതിർലിംഗത്തിലുള്ളവരോട് താല്പര്യമുള്ളവര്, സ്ത്രീവാദികള്, കപട ഭക്തി കാണിക്കുന്നവര്, മോശമായി പെരുമാറുന്ന വിഡ്ഢികള്, ഇവരെയൊക്കെ വേണ്ടെന്ന് വെക്കുക. അവരോടൊക്കെ ഉള്ള സംഘം ത്യജിക്കുക. പിന്നെ സാധുക്കളുടെ ചുവടുകൾ പിന്തുടരുക. നമ്മൾ നേരത്തെ പറഞ്ഞതിലുള്ളതാണ്. സാധുക്കളുടെ ചുവടുകളെ പിന്തുടരുക. പൂർവ വൈഷ്ണവ ആചാരങ്ങൾ, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഓരോ നിമിഷവും വിദഗ്ധമായി നിറച്ച് വിജയം ഉറപ്പിക്കുക. ആ ഗുരുക്കന്മാര് പറയണത് തദ്വിധി പ്രണിപാതേന, നമ്മള് അനുസരണയോടുകൂടി അത് കേട്ട് മനസ്സിലാക്കി നല്ലത് എടുക്കുക. അത് പറ്റാത്തതാണെങ്കിൽ വിട്ടുകളയുക. അങ്ങനെ അതിന് തർക്കിച്ചുകൊണ്ടിരിക്കാതെ അത് വിട്ടുകളയണം. അതൊക്കെയാണ്. ഇതാണ് ചൈതന്യ മഹാപ്രഭു. ഇത് ഷഡ് ഗോസ്വാമികൾ. കാണുന്നില്ലേ? സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നുണ്ട്. ഇത് ചൈതന്യ മഹാപ്രഭു. ഇത് ഷഡ് ഗോസ്വാമികൾ നമ്മൾ പഠിച്ചത്. ഇത് ആരാണ്? ആചാര്യന്മാര്, നമ്മള് പിന്തുടരേണ്ട ആചാര്യന്മാര്. അത് നമ്മുടെ ഭഗവത്ഗീതയില് തന്നെ 33 ആചാര്യന്മാരുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ വരെ എത്തണവരെ, ഭക്തി വിനോദ മഹാരാജാവ്, അങ്ങനെയായിട്ട് അത് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആചാര്യന്മാരെ പിന്തുടരുക. പിന്നെ നമ്മളെന്താണ്? അപ്പൊ ആധ്യാത്മിക ഗുരു ഒരു അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. ആധ്യാത്മിക ഗുരു എപ്പോഴും നമ്മളെ നല്ല നിലയിലേക്ക് വിനീതമായി അദ്ദേഹത്തോട് ആരായുക, അദ്ദേഹത്തെ സേവിക്കുക. ആത്മസാക്ഷാത്കാരം നേടിയ അദ്ദേഹം സത്യദൃഷ്ടാവാകിയാൽ നിങ്ങൾക്ക് അറിവ് പകർന്നു നൽകുവാൻ കഴിവുള്ളവരാണ് ആചാര്യന്മാര്. മുണ്ടകോപനിഷത്തിലും പറയുന്നുണ്ട്, തദ്വിജ്ഞാനാർത്ഥം സഗുരും ഏവാഭി ഗച്ഛേത് എന്ന്. അതായത് എന്താണ് പറയണേ? നമ്മള് ശരിയായ അറിവ് ലഭിക്കുന്നതിന് വേണ്ടി, പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു, അല്ലെ? ഗുരുവിന്റെ വീട്ടിൽ പോയി താമസിച്ച് അവിടെ ഗുരുപത്നിയെയും ഗുരുവിനെയും സേവിച്ച്, ഗുരുവിനെ എപ്പോഴാണോ ഈ ശിഷ്യന് അറിവ് പകർന്നു കൊടുക്കേണ്ട സമയമായിന്ന് തോന്നുന്ന സമയത്താണ് ഗുരു അറിവുകൾ പകർന്നു കൊടുത്തിരുന്നത്. ഇപ്പൊ അതെല്ലാം 1 മാസം കൊണ്ട് ഒരു കോഴ്സ് തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് നമ്മള് ഓരോ ഇതുകൾ കണ്ടോണ്ടിരിക്കണം, അല്ലെ? അപ്പൊ പകുതി ശരിയായിട്ടുള്ള അറിവ് നമുക്ക് കിട്ടണില്ല. അപ്പൊ ഏതെങ്കിലും ബ്രഹ്മ സൃഷ്ടിയായി പ്രപഞ്ചം മുഴുവനും ചുറ്റി നടന്നാല് ആരെ കിട്ടുള്ളൂ? ബ്രഹ്മാണ്ട ബ്രഹ്മിദേകോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണപ്രസാദേ പായ ഭക്തിലതാ ബീജ. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ചുറ്റി കറങ്ങിയാലും വളരെ കുറച്ച് പേരെ മാത്രമേ ഇങ്ങനെ ഭക്തിയുത സേവനത്തില് ഉള്ള ആൾക്കാരെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. അതേപോലെ സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്ന, നമ്മൾ എവിടെ നിന്നാണ് വന്നത്?
ഗോലോക ഗോലോകത്തിൽ നിന്ന് വന്നവരാണ്. അവിടേക്കാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്. ഭഗവാന്റെ നിത്യദാസന്മാരായിരുന്നു നമ്മൾ. അതിൽ നിന്ന് സ്വന്തം ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനിൽ അസൂയ തോന്നിയിട്ട് നമ്മൾ തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നു പോയതാണ്. അപ്പൊ ആ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള ഈ സന്ദർഭം ഉത്സാഹപൂർവം സ്വീകരിക്കണം. അല്ലാണ്ട് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നേരത്തെ എഴുന്നേൽക്കാനും നാമം ജപിക്കാനും പുസ്തകങ്ങളൊക്കെ വായിക്കാനും അതിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മളുടെ ആത്മാവിന് അതൊരു സന്തോഷമായിട്ടാണ് തോന്നുക. അത് അറിയാനും പിടിക്കാനും അമ്പലങ്ങളിൽ പോകാനും. ചിലപ്പോൾ കാണാം, ഗുരുവായൂരൊക്കെ പോയിട്ട് കുറേ നേരം ക്യൂവിൽ നിന്ന് അയറ്റം എത്താറാവുമ്പോൾ ഇവര് തള്ളി എന്നും പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചിട്ട് അവിടെ ദേഷ്യപ്പെട്ടുകൊണ്ട് പലരും ആ ഭഗവാനെ കാണാനായിട്ടുള്ള ഒരു സെക്കൻഡ് സമയമായിരിക്കും. നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞതിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. ലവം മാത്രം എന്ന് പറയണ ഒരു സെക്കൻഡില് 11 നല്ല അംശമാണ്. നമ്മളൊരു മിനിറ്റ് എന്ന് അങ്ങനെ എന്തോന്നാണ് പറഞ്ഞെന്ന് തോന്നുന്നു. അല്ല, അങ്ങനെ മാതാജി പറഞ്ഞ 11-1 ഒരു സെക്കൻഡ്. 11-1 പറഞ്ഞേ. 11-1, അതായത് ഒരു സെക്കൻഡിന്. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാല് നമ്മള് ടെക് എന്ന് പറയണ അതിന്റെ 11-1. 11-1 ശരി തന്നെ. പക്ഷെ എനിക്ക് തോന്നി ഞാൻ മിനിറ്റ് എന്നാണോ പറഞ്ഞത് സെക്കൻഡ് എന്നാണോ പറഞ്ഞത് എന്നുള്ളൊരു സംശയം തോന്നി. ലവമാത്രം എന്ന് പറയുന്ന ഒരു സെക്കൻഡിന്റെ 11-1 ലവമാത്രം സാധുസംഘം. ആ സാധുക്കളായിട്ടുള്ള സംഘം ഒരു സെക്കൻഡില് 11-1 ഇപ്പൊ നമ്മളുടെ മുടിനാരിയുടെ 10,000-ൽ-1 അംശമാണ് അല്ലെ ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞത്. പഠിച്ചില്ലേ നമ്മള്? 10,000-ൽ-1 അംശം. അപ്പൊ ആലോചിച്ച് നോക്കി, അത്രയും ചെറുത് മതി. അപ്പൊ അത്രയും കൃഷ്ണാർത്ഥ അഖില ചേഷ്ട, എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണന് വേണ്ടി ചെയ്യാം. അതാണ് പറയുന്നത്. ഭക്തിയോഗം പൂർണ്ണതയിലെത്തണമെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും നമ്മൾ ഭക്തിയുത സേവനം, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ചെയ്യാൻ നോക്കുക. നമ്മൾക്ക് കഴിഞ്ഞ ജന്മത്തിലൊന്നും ഒരു ആധ്യാത്മിക ഗുരുവിനെ ലഭിക്കാത്തത് കൊണ്ടാവാം ഈ കുറെ വൈകിയ വേളയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഭക്തിയുത സേവനത്തിനൊരു അവസരം ഭഗവാൻ തന്നത്. അതേസമയം കൊച്ചുകുട്ടികൾ തന്നെ ഈ വൈഷ്ണവന്റെ വീട്ടിൽ ജനിക്കണ കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവര് ജനിക്കുമ്പോ തുടങ്ങി ഭഗവത് സേവനത്തിൽ ഏർപ്പെടണ് അല്ലെ. ഭാഗവത എന്ന് പറഞ്ഞിട്ടൊരു കുട്ടീനെ കാണാറില്ലേ നമ്മള്? അതെ, അവരൊക്കെ അത്രയും മുക്താത്മാക്കളായി കഴിഞ്ഞ ജന്മത്തില് ചെയ്തത് കൊണ്ടാണ്. അതേസമയം നമ്മളൊന്ന് ആലോചിക്കാൻ, നമ്മൾ ഈ പുനർജന്മം ഒന്നും ഇല്ല എന്നൊക്കെ വിചാരിക്കണം. പല ആശുപത്രികളിലും ICUവിലൊക്കെ കൊച്ചുകുട്ടികൾ അവരെന്ത് ചെയ്തിട്ടാണ് ഈ ജന്മത്തില് ഇത്രയധികം പാപം അവര് ചെയ്യണുണ്ടോ? അപ്പൊ ഈ ജന്മ പാപം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? കഴിഞ്ഞ ജന്മത്തിൽ നിന്നുള്ള കൂട്ടി കൊണ്ടുവരികയാണ് നമ്മൾക്ക്. അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിക്കൊക്കെ എന്തെങ്കിലും വല്ല അസുഖങ്ങളോ ഒക്കെ വരേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ അതൊക്കെ നമ്മൾ ഇതിലൊക്കെ വിശ്വസിച്ചു പോകും ഓരോന്ന് കാണുമ്പോ. അല്ലെങ്കിൽ എന്താണ്, ദുഷ്ടന്മാരെ പന പോലെ വളർത്തും എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. പക്ഷെ അതൊന്നല്ല, അവര് ചെറിയ ചെറിയ നന്മകൾ ചെയ്തിട്ടുണ്ടാവും. അതിനുള്ളതാണ് ആ പുണ്യഫലമാണ് അവരിപ്പൊ അനുഭവിക്കണത്. അത് കഴിഞ്ഞ് ഈ ജന്മത്തിൽ ചെയ്യണത് അവരെ കൂടെ തന്നെ പോകും അല്ലെ. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ അവസാനമാകുമ്പോ നമുക്കത് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ഈ മനുഷ്യ ജന്മത്തെ നമ്മള് വെറുതെ പാഴാക്കി കളയരുത് എന്നാണ് ഗുരുക്കന്മാര് പറയാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു യഥാർത്ഥ ഗുരുവിന്റെ ഉപദേശാനുസാരം കൃഷ്ണ സേവനത്തിനെ അനുഗുണമാക്കി തീർക്കണം നമ്മുടെ എല്ലാ കർമ്മങ്ങളും. അതിനാണ് ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. ഇപ്പൊ സ്വനഗ്രാഹ്യം തൊട്ട് ടെലിഫോൺ, ടെലിഗ്രാഫ് അതൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ നമ്മള് ഭക്തിയുത സേവ. ഇപ്പൊ നമ്മുടെ ഫോൺ തന്നെ, ഫോണില് നമ്മൾ നോക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്? പ്രഭാഷണം കേൾക്കാനും ഇതുപോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും അതിനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതൊരു നല്ല കാര്യത്തിനായി. അപ്പൊ എല്ലാം സ്വനഗ്രാഹ്യ യന്ത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടേപ്പ് റെക്കോർഡർ എന്നാണ് അതിന് അതിന്റെ നിർമ്മാതാക്കള് അങ്ങനെ ലൗകിക കാര്യത്തിന് വേണ്ടിയായിരിക്കും അതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഭക്തിയുത സേവനത്തിലായിത്തീരുമ്പോൾ അതിന് മഹത്വം കൂടുന്നു. അപ്പൊ മസ്താനി സർവഭൂതാനി, എൻ്റെ എല്ലാ ശക്തിയെയും ആശ്രയിച്ചിരിക്കുന്നു ഭഗവാൻ പറയണേ. കൃഷ്ണാബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. എന്താണ് ഉത്സാഹം?
കൃഷ്ണാബോധത്തോടുകൂടി ബുദ്ധിപൂർവം നമ്മുടെ സ്ലൈഡ് ഒന്നും ബുദ്ധി കാണുന്നില്ലല്ലോ മാതാജി. എന്തോ സ്ലൈഡ് കാണുന്നില്ലല്ലോ ഒന്നും. ഇപ്പഴാ കണ്ടു. കാണില്ലേ? ആ അത് സ്ലൈഡിൽ തീർന്നു മാതാജി. അപ്പൊ അത് കാരണം പിന്നെ ബുക്കിലുള്ളതൊന്നും കൂടി വിശദീകരിക്കണം. നമുക്ക് സമയമുണ്ടല്ലോ. ആ ആ ശരി. 7:35 മാതാജി. അപ്പൊ ബുക്കിലുള്ളത് എല്ലാവർക്കും ബുക്കില്ലല്ലോ. അപ്പൊ ആ ചോദ്യങ്ങളും ഉത്തരം ഒന്ന് നോക്കി കഴിയുമ്പോ നമ്മൾക്ക് ആ ബുക്കിലുള്ളത് എല്ലാതും പെടും. സ്ലൈഡിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളൂ. അപ്പൊ നോക്ക്, കൃഷ്ണാബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെയാണ് ഉത്സാഹം എന്ന് പറയുന്നത്. ഉത്സാഹ നിശ്ചയ ധൈര്യാത്. ആ ചോദ്യത്തില് ആദ്യത്തെ വരിയില് ഉത്സാഹം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. ഭക്തിയുത സേവനം അലസമട്ടിലിരുന്നു കൊണ്ടുള്ള ധ്യാനമല്ല. അവര് പറയും, എന്താണ് ഒരു മാലയും പിടിച്ച് ഒരു മൂലയ്ക്ക് പോയി ഇരിക്കുന്നു വിചാരിക്കും, അല്ലേ? വെറുതെ ഒരു പണിയില്ലാതെ. അതല്ല നമ്മൾ ആരെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണത്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ വേണം നമുക്ക് 16 മാല ജപിച്ച് കിട്ടാൻ. അത് വെറുതെ ഇരുന്ന് ചെയ്തുകൊണ്ട് കാര്യമില്ല. മറ്റുള്ളവർ എന്ത് വേണേലും ചിന്തിച്ചോട്ടെ, നമ്മളുടെ സമയത്തിൽ നിന്ന് 24 മണിക്കൂറുണ്ട് നമുക്ക്. ആകെ 2 മണിക്കൂറാണ് ഭഗവാനെ ധ്യാനിക്കാനും ഭജിക്കാനും നമ്മൾ എടുക്കണുള്ളൂ. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ആ 2 മണിക്കൂർ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാം. എല്ലാരും പറയും, നേരില്ല മാതാജി, നിങ്ങൾക്കൊക്കെ അതിനൊക്കെ നേരമുണ്ട്, ഞങ്ങൾക്ക് ഇതിനൊന്നും നേരില്ല എന്ന് പറയും. എന്തോ ശരിക്കും 24 മണിക്കൂറില്ലേ? ഭഗവാനെ ഒന്ന് ധ്യാനിച്ചിരുന്നാല് എന്താ വെച്ചാ വരാൻ പോണത്? അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മള് നാമം ജപിക്കാൻ ശ്രമിക്കുക. പ്രവർത്തനങ്ങളെല്ലാം ക്ഷമയോട്, അടുത്ത ക്ഷമ പറഞ്ഞത്, പ്രവർത്തനങ്ങളെല്ലാം ക്ഷമയോടുകൂടി ചെയ്യണം. കൃഷ്ണാബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഒരിക്കലും അക്ഷമ കാണിക്കരുത്. എന്തും പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അക്ഷമരാവരുത്. അവർക്ക് ക്ഷമയായിരിക്കണം അവരുടെ സൗന്ദര്യം. ക്ഷമയോടുകൂടി കൃഷ്ണാബോധ പ്രസ്ഥാനം ഒരാൾ ഒറ്റയ്ക്ക്, നമ്മുടെ ശ്രീല പ്രഭുപാദര് എന്തോരം ക്ഷമയോടുകൂടിയാണ് അദ്ദേഹം ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ഭഗവാനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തോണ്ട്. എന്തിനാണ് വിദേശ രാജ്യത്ത് പോയത്? തന്റെ ഗുരു ഏൽപ്പിച്ച ഒരു ദൗത്യം എന്താണ്? അന്ന് ഭാരതത്തിലെ വിദേശികൾ പറയുന്നത് മാത്രമാണ് മറ്റുള്ളവരെ അനുകരിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ കൃഷ്ണാവബോധം വളർത്തിയിട്ട് അപ്പൊ അവര് ഇപ്പൊ വന്ന് ഇവിടെ ഭാരതത്തില് അത് പ്രചരിപ്പിക്കുന്ന അറിയുന്നത് കൊണ്ടാണ്. ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് ശ്രീല പ്രഭുപാദര് 70ാമത്തെ വയസ്സില് ഇവിടെ പോയിട്ട് ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ക്ഷമ ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ ഈ എന്താണ് കുറെ കഞ്ചാവും അതും ഇതും ഒക്കെ വലിച്ചു നടന്നിരുന്ന ആളുകളെയാണ് ക്ഷമയോടുകൂടി. അപ്പൊ ഒരു ഗുരു പറഞ്ഞ്, ഒരു ഭക്തൻ പറഞ്ഞ്, പ്രഭു അദ്ദേഹത്തെ നമ്മുടെ ഇതിൽ കൂട്ടണ്ട, അദ്ദേഹം ജയിലിൽ നിന്ന് വന്നതാണ്, അപ്പൊ അതുകൊണ്ട് കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് ജയിലിൽ പോയിരുന്ന ആളാണ്. അപ്പൊ പ്രഭു അത് എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടാ? കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളായിരുന്നു. മറന്നു? ഓർമ്മയില്ല? എന്തായിരിക്കും പറഞ്ഞത് ശ്രീല പ്രഭുപാദര്? എന്ത് പറഞ്ഞെന്ന് വെച്ചാല്, ഭഗവാൻ ശ്രീകൃഷ്ണൻ എവിടെയാണ്? ജയിലിലാണ് ജനിച്ചത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കല്ലറയ്ക്കുള്ളിലാണ് അല്ലെ ജനിച്ചത്. അപ്പൊ പിന്നെ ജയിലൊന്നും കൃഷ്ണാബോധത്തിലുള്ളവർക്ക് ഉത്തരിയല്ല. അപ്പൊ അതുകൊണ്ട് അവരെ മാറ്റിമറിക്കാനായിട്ട് ഭഗവാന് സാധിക്കും എന്നാണ് പറഞ്ഞത്. ഓർമ്മയില്ലേ ഇതൊന്നും? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മള് അവശ്യം രക്ഷിപ്പേ കൃഷ്ണ, അങ്ങനെ ആയിരിക്കണം. ആ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? നിശ്ചയമായും ഭഗവാൻ നമ്മെ രക്ഷിക്കും. എന്താണ്? അവശ്യം രക്ഷിപ്പേ കൃഷ്ണ, അതായത് കൃഷ്ണൻ തന്നെ അവശ്യമായും രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം. അതങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ഭക്തിയുത സേവനത്തില് ഏർപ്പെടണം. തത്തത് കർമ്മ പ്രവർത്തനാത്, നമ്മുടെ വിഹിത കർമ്മ പ്രവർത്തനങ്ങളില് ഉത്സാഹിയായി തന്നെ ഇരിക്കണം.
നമ്മൾക്ക് തന്നിട്ടുള്ള നിയത കർമ്മങ്ങളുണ്ട്, വിഹിത കർമ്മങ്ങളുണ്ട്. നമ്മൾ ഒരു ഗൃഹസ്ഥനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടതായ കർമ്മങ്ങളുണ്ട് എന്തായാലും. അല്ലാണ്ട് വേറെ എല്ലാ നേരവും ജപമാലയും പിടിച്ചോണ്ട് ധ്യാനിച്ചുകൊണ്ട് നടക്കല്ല. അത് കഴിഞ്ഞാൽ അതെടുത്ത് വയ്ക്കുക, പിന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും കൃഷ്ണനെ ഓർക്കുക. പക്ഷെ വിഹിത അനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാല് ഭക്തി സേവനത്തെ നശിപ്പിക്കും. അപ്പൊ കൃഷ്ണാബോധത്തില് ഉയരണം എന്നുണ്ടെങ്കിൽ നമ്മള് വിഹിത കർമ്മങ്ങളെ ഭഗവാനെ സേവന ഏർപ്പെടണം. അതാണ് തത്തത് കർമ്മ പ്രവർത്തനാത്. അതുകൊണ്ട് വൈദ്യഭക്തി നിർദ്ദേശിച്ചിട്ടുള്ളതാണത്. പിന്നെന്താണ്, ഭക്തിയുത സേവനത്തില് ദുർജനങ്ങളെ ആയിട്ടുള്ള സംസർഗം കുറയ്ക്കണം, ഉത്സാഹിയാവുക, വിശ്വാസമുള്ളവനാവുക, എന്തൊക്കെയാണ്, ക്ഷമയുള്ളവനാവുക, അഭക്ത സംസർഗം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക, അതാണ് ഭക്ത സംസർഗത്തിൽ കഴിയുക. ഇങ്ങനെ 6 കാര്യങ്ങളെ ഭക്തി സേവനത്തിന് ഉതകുന്ന യമനിയമാദികളെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമാണ് നമ്മുടെ കർത്തവ്യം. അത് ഭഗവത്ഗീതയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭക്തിമാർഗം അത്രയും വിശുദ്ധമാണ്, പരിപൂർണവുമാണ്. അപ്പൊ അതിന് ആരംഭിച്ചു കഴിഞ്ഞാൽ നിർബന്ധപൂർവം വിജയത്തിലേക്ക് നമ്മളെ ആകർഷിച്ചു. ഭഗവാൻ തന്നെ ഒരടി നമ്മൾ മുന്നോട്ട് വെച്ചാല് ഭഗവാൻ 10 അടി നമ്മളുടെ അടുത്തേക്ക് വരും എന്നാണ് പറയാ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ നമ്മളെ ആകർഷിച്ച്, സർവ ആകർഷകനാണ് കൃഷ്ണൻ, അല്ലെ? എല്ലാവരെയും ആകർഷിക്കാൻ കഴിവുള്ളവനാണ് കൃഷ്ണൻ. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. ഭഗവാൻ നമ്മളെ ആകർഷിച്ച് കൂടെ കൊണ്ടുപോകും. ആ പാതാരവിന്ദങ്ങളെ, പരമപുരുഷോത്തമന്റെ പാതാരവിന്ദങ്ങളെ നമ്മൾ ആശ്രയിക്കണം. ഭക്തി മാർഗത്തില് ആദ്യമായി കാൽകുത്തുന്നവരായാലും ഭഗവാനിൽ തന്നെ അത്രയും വിശ്വാസത്തോടുകൂടി പറയാം. എന്നിട്ട് പറയും നമ്മൾ 4 മാല ജപിക്കണ്ടേ, ഒന്നും വ്യത്യാസം വരണില്ലല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കാം. എന്നാ ശരി മാതാജി, ജപിക്കണ്ട എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ജപിച്ചോളൂ, ശരിയാവും, എല്ലാം ശരിയാവട്ടെ, ഭഗവാൻ ഇല്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞ് അവരെ ഭക്തി മാർഗത്തിലേക്ക് കൈപിടിച്ച് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. ഒരാളെയെങ്കിലും നമ്മുടെ ശ്രമത്താല് കൃഷ്ണാബോധത്തിലേക്ക് ഉയർത്തിയാല് ഭഗവാൻ അത്ര സന്തോഷം നമ്മളോട് തോന്നും. അപ്പൊ കർമ്മികളിലും ജ്ഞാനികളിലും യോഗികളിലും ഒട്ടനേകം ആർജിത ഗുണവിശേഷങ്ങളുണ്ട്. പക്ഷേ നല്ല ഗുണങ്ങളെല്ലാം തികഞ്ഞിരിക്കുന്നത് ഒരു ഭക്തനിലാണ്. അതുകൊണ്ട് ഭക്തനെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. ആ ഒരു ഭക്തന്റെ ഉപദേശങ്ങളാണ് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇനി എന്താണ്, ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഭക്തന്മാര് പരമമായ ശക്തിയാല് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം നമ്മൾ സ്വീകരിക്കേണ്ട ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുദ്ധ സേവനത്തിന് അനുഗുണമായവ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് അതിന്റെ അർത്ഥം. എന്താണ്? ഉപദേശാമൃതത്തിന്റെ ലാസ്റ്റ് 42ാമത്തെ പേജില്, അല്ല ഉപദേശാമൃതല്ല, ഈ ശ്ലോകത്തിന്റെ 42ാമത്തെ പേജിൽ കൊടുത്തിരിക്കണ ഭക്തിയുദ്ധ സേവനത്തിന് അനുഗുണമായ യമനിയമങ്ങളെ എന്ത് ചെയ്യണം? ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഈ രീതിയിൽ ഭക്തിമാർഗങ്ങൾക്ക് നിർവിഘ്നമായ പുരോഗതി നേടുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി നമ്മൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. വല്ലതും കിട്ടാത്തതുണ്ടോ എന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ കണ്ടില്ലേ എന്ന് ഞാൻ ഇട്ടിരുന്നത്? എല്ലാരും പോയി? കണ്ടു. ഹരേ. അപ്പൊ ഇത്രയും പറഞ്ഞത് കുറച്ചൊക്കെ മനസ്സിലായെങ്കിൽ നമുക്ക് അത് പറയാൻ പറ്റും. ഭക്തിയുത സേവനം പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങളേവ. ഏതൊക്കെയാണ് 6 തത്വങ്ങള്? ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം എന്നിങ്ങനെയുള്ള നിയമങ്ങൾ, തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തരല്ലാത്ത ജനങ്ങളുമായി സഹവാസം ഉപേക്ഷിക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഹരേ കൃഷ്ണ. സന്തോഷം. അപ്പൊ അത് മനസ്സിലായി അല്ലേ? ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, അഭക്തരുമായുള്ള സംഘം ഉപേക്ഷിക്കുക,
പൂർവാചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. മനസ്സിലായല്ലോ? ആർക്കും സംശയമില്ലല്ലോ? ഇല്ല, എല്ലാവർക്കും മനസ്സിലായി. അടുത്തത് 9 വിധം ഭക്തിയുത സേവനങ്ങൾ ഏവ. 9 വിധ ഭക്തിയുത സേവനം. ശ്രവണം, കീർത്തനം, കീർത്തനം, പാദസേവനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. അത് നമ്മൾ കാണാതെ പഠിച്ചിരിക്കണം. എപ്പോഴും നമ്മൾക്ക് വരുന്ന ഒരു കാര്യമാണ് അത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് പറഞ്ഞു പഠിക്കണം. മറന്നുപോയി. അതെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. എന്നിട്ട് അതിൽ ഓരോരുത്തരുടെയും പേരുകള് ഉദാഹരണം നമ്മള് ഓർത്തു വെക്കാം. അടുത്തത് അതെല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ഭഗവത്ഗീത 4:34 ശ്രവണം എങ്ങനെ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രവണം എങ്ങനെയാണ്? ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അന്വേഷിക്കണം. ഭഗവാനെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. വിനയപൂർവ്വം ചോദിച്ചറിയുക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നണം. ഹരേ കൃഷ്ണ. ഏത് പേജിലാണ് വരുന്നത്? അത് പേജ് നമ്പർ 33 തന്നെ. തദ്വിദ്ധി പ്രണിപാതേന നമ്മുടെ ഭഗവത്ഗീതയിലെ 34 അറിയാതെ ഒന്ന് ഒരാളെ പറയാൻ തിരക്കിടില്ല. എല്ലാരും കൂടി പറയുമ്പോ ക്ലിയർ മനസ്സിലാവുന്നില്ല അല്ലേ? ഒന്നുകൂടി പറഞ്ഞുതരാം. അറിയുന്ന ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തോട് ആരായുക, അദ്ദേഹത്തെ സേവിക്കുക. വിനീതനായി ആരായുക, അദ്ദേഹത്തെ സേവിക്കുക. വിനയപൂർവ്വം ചോദിച്ചറിയുക. ഈ ബുക്ക് ഒന്ന് വാങ്ങിക്കാൻ ശ്രമിക്കണേ പ്രഭു. ഹരേ കൃഷ്ണ. അടുത്തത് ഭൗതിക മൂലകങ്ങളേവ. ഭൗതിക മൂലകങ്ങളേവ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതെ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. നമ്മുടെ പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്ന ഭൗതിക, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന ഭൗതിക വസ്തുക്കൾ കൊണ്ടാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പഞ്ചഭൂതം. അതെ, അതാണ് ഭൗതിക മൂലകങ്ങൾ. 5ാമത്തെ ചോദ്യം. കുറച്ചുകൂടി സ്പീഡിൽ പോകാം നമുക്ക്. ഓക്കെ. ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഗ്രൂപ്പില് ഞാനൊരു 3 മണി കഴിയുമ്പോൾ ഇടാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പ് നോക്കണ്ടേ? ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് കുട്ടികൾ ഹോംവർക്ക് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണ്ടേ വരാൻ. ഹരേ കൃഷ്ണ. ഭൗതിക മൂലകങ്ങൾ പറഞ്ഞു. കൃഷ്ണാബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഡാഷ് എന്ന് പറയുന്നു. ഉത്സാഹ. അതിന്റെ ഉത്തരം ഉത്സാഹ. ഇനി 6ാമത്തെ ചോദ്യം. അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന പ്രയോഗത്തിന്റെ നിശ്ചയമായും കൃഷ്ണൻ നമ്മെ രക്ഷിക്കും. എന്ത്? നിശ്ചയമായും കൃഷ്ണൻ നമ്മെ രക്ഷിക്കും. ഉറപ്പായിട്ടും നിശ്ചയമായും കൃഷ്ണൻ നമ്മെ രക്ഷിക്കും. ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം തരുമെന്നും ഭഗവാൻ ഉറപ്പ് തരികയാണ് ചെയ്യുന്നത്. അതായിരിക്കണം ഭക്തന്റെ വിശ്വാസം. 7 തത്തർക്കർമ്മ പ്രവർത്തനാത്. ഭക്തിയെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ഏവ. അത് 37ാമത്തെ ഇതിലുണ്ട്. വിഹിത കർമ്മ പ്രവർത്തനത്തിൽ ആലസ്യം വെച്ച് പുലർത്തരുത്. ഉത്സാഹിയായി ചെയ്യണം. പിന്നെ ഭക്തി സേവനത്തെ അത് അനുഷ്ഠാനത്തിൽ വീഴ്ച വരുത്തിയാല് ഭക്തി സേവനത്തെ
നശിപ്പിക്കും. അപ്പൊ കൃഷ്ണ അവിഹിതമായ ലൈംഗിക മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം ഈ പറഞ്ഞവ പാടെ ഉപേക്ഷിക്കണം. ഈ നിയന്ത്രണങ്ങളൊക്കെ പാലിക്കുന്നതിനാണ് തത്തത് കർമ്മ പ്രവർത്തനാത്. ഭക്തിയെ സഹായിക്കുന്ന പ്രവർത്തനം. നമ്മുടെ ഏറ്റവും മുഖ്യമായ കർമ്മം എന്താണ്? ഏറ്റവും മുഖ്യമായ കർമ്മം എന്താണ്? മോക്ഷപ്രാപ്തി. മുഖ്യമായ കർമ്മം ഭഗവത് ഭജനത്തിൽ, ഭഗവാന്റെ ഭജനത്തിൽ മുഴുകിയിരിക്കുക, ഭഗവാനെ ഭജിക്കുക, ഭഗവാന്റെ ഭജനത്തിൽ മുഴുകിയിരിക്കുക. ഇതാണ് നമ്മുടെ ഏറ്റവും മുഖ്യമായ കർമ്മം. 40ാമത്തെ പേജിലുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. പേജെല്ലാം വ്യത്യാസമുണ്ട്, അതാ പഴയ പുസ്തകം. അപ്പൊ ഭഗവത് ഭജനത്തിൽ മുഴുകിയിരിക്കുക. നമ്മൾക്ക് സമയം കിട്ടുമ്പോ ഒക്കെ നമ്മൾ ഭഗവാനെ കീർത്തനങ്ങളും ഭജനം നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതായിരിക്കണം നമ്മുടെ മുഖ്യമായ കർമ്മം. ഭക്തൻ എന്ന് പറയുന്ന മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുക, അല്ലെ? അപ്പൊ മോക്ഷത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട, ഭഗവത് സേവനത്തെ കുറിച്ച് ചിന്തിക്കുക. ഇനി അടുത്തത് സദോവൃത്തി എന്നാൽ എന്ത്? സദോവൃത്തി അത് എഴുതിക്കോളൂ. സദോവൃത്തി 39ാമത്തെ പേജിലുണ്ട്. സദോവൃത്തി എന്ന് വെച്ചാല് അനുദിനം 24 മണിക്കൂറും ഭക്തിയുത സേവനത്തിൽ കഴിയണം എന്ന് വെച്ച് വേറെ ഒരു കർമ്മം ചെയ്യരുതെന്നല്ല. ഭഗവാനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാം. 24 മണിക്കൂർ അനുദിനം നാം ഭക്തിയുത സേവനത്തിൽ കഴിയാം. അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോഴായാലും നമ്മളുടെ മനസ്സില് ഭഗവാന്റെ ചിന്ത വരും. കിടക്കുമ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് കിടക്കുക. അതാണ് ഭക്തിയുത സേവനത്തിൽ കഴിയുന്നതിനാണ് സദോവൃത്തി എന്ന് പറയുക. ഓരോ നിമിഷവും പൂർണ്ണമായി കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ധന്യരായി തീർന്നിട്ടുള്ള പൂർവാചാര്യന്മാരുടെ കാലടികളാണ് നമ്മൾ പിന്തുടരേണ്ടത്. ഇതിനാണ് സദോവൃത്തി, സത് വൃത്തി. അടുത്തത് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന പദ്യഭാഗം കൊണ്ട് വ്യക്തമാക്കപ്പെടുന്നത് എന്താണ്? ഏറ്റവും ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് ഭക്തിയുത സേവനത്തിന് അനുഗുണമായ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. എന്ത് നല്ല കുട്ടികളായിട്ടാണ് എല്ലാരും എഴുതിയെടുക്കണേന്ന് നോക്കിയേ. ഹരേ കൃഷ്ണ. പറയാമോ? ഭക്തിയുത സേവനത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. ആ ചോദ്യത്തിൽ ഉണ്ട് ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത്. ആ ചോദ്യത്തിൽ തന്നെ, ആ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ച മീനിങ്, അതിന്റെ ഇത് മനസ്സിലാക്കിയാല് അറിയാൻ സാധിക്കും. മാതാജി, അതിലപ്പോ വിശ്വാസത്തോടും അല്ലേ വേണ്ടത്? ക്ഷമയും ധൈര്യം ഒരു വാക്ക് തന്നെയല്ലേ? അതെ. അപ്പൊ ഉത്സാഹത്തോടും വിശ്വാസത്തോടും ക്ഷമയോടും ധൈര്യം എന്ന് പറയുമ്പോ ക്ഷമ തന്നെയാണ്. അപ്പൊ വിശ്വാസത്തോടും എഴുതാം അല്ലേ? എഴുതിക്കോളൂ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. മാതാജി, ബുക്കിന്റെ പേരെന്ന് പറയാമോ? ഉപദേശാമൃതം. മാതാജി, പുസ്തകം എങ്ങനെ കിട്ടുമെന്നറിയാമോ? കൃഷ്ണ മാതാജി, ഒരു കാര്യം പറയട്ടെ. നമ്മുടെ സത്സംഗത്തിലേ ഉപദേശാമൃതം പുസ്തകം ഉണ്ട്. ആർക്കാ വേണ്ട വെച്ചാൽ പോസ്റ്റലായിട്ട് നമ്മൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലേ? അതെ, പ്രഭു അത് അയച്ചു തരും. അത് അപ്പൊ ഈ 3 പുസ്തകം ഒരുമിച്ച് അവര് വാങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് കിട്ടും.
അതെ അതെ ഉപദേശാമൃതം അതെന്ത് ചെയ്യണം? അമൃത സിന്ധു വിജയശ്രീ മാതാജി വരുത്തി തരാമോ? വരുത്തി തരാം. കാര്യങ്ങളും തന്നാ വരുത്തി തരാം. ഗുരുവായൂരുണ്ട് ഇവിടെ ഗുരുവായൂര് കിട്ടും. അവിടെ ഉണ്ട്. അത് നമ്മുടെ ഇപ്പം തൽക്കാലം ഗുരുവായൂർ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾ ദൂരെയാണ്. അയച്ചു തരാനാണ് നന്നായിരുന്നു. അയച്ചു തരാനായിട്ട് അപ്പൊ ഈ 3 പുസ്തകം നിങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൽ കിട്ടും. അതിനെന്ത് വേണം? 3 പുസ്തകം അയച്ചു തരാൻ വേണ്ടി ഞങ്ങൾ